ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ശ്രീദേവി മാഹാത്മ്യം കിളിപ്പാട്ട് അധ്യായം 5. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രംബികേ ദേവി നാരായണി നമോസ്തുതേ. മാതർമേ മധുകൈഢഭഗ്നേ മൈഷപ്രാണാഭാരോദ്യമേ ഹേലാനിർമ്മിതധൂമ്രലോചനവധേ ഹേ ചണ്ഡമുണ്ഡാർദിനേ നിശേഷീകൃതരക്തബീജതനുജേ നിത്യേ നിശുംഭാവഹേ ശുംഭധ്വംസേ സംഹാരാശു ദുരിതം ദുർഗേ നമസ്തേ അംബികേ ദുർഗേ നമസ്തേ അംബികേ ദുർഗേ നമസ്തേ അംബികേ. ഓം ശ്രീ മഹാദേവേ നമഃ. പണ്ടസുരേശ്വരന്മാരായിരുവരങ്ങുണ്ടായി ചമഞ്ഞിതോ ശുംഭ നിശുംഭന്മാർ. എത്രയും ബാല്യകാലേ ചെന്നിരുവരും ചിത്തമുറച്ചു തപസ്സു തുടങ്ങിനാർ. പുണ്യപ്രദേശമാം പുഷ്കരം പ്രാപിച്ചു നിന്നു 10,000 ദിവ്യവത്സരം. പ്രത്യക്ഷനായ വിരിഞ്ചനാൽ കാംക്ഷിതം ദത്തമായി വന്നു വരവും അവർക്കെല്ലാം. ഇന്ദ്രാധികാരവും സൂര്യാധികാരവും ചന്ദ്രാധികാരവുമെല്ലാം അടക്കിനാർ. കൗബേര കർമ്മവും യാമ്യവും വാരുണം വായവ്യമാഗ്നേയമായുള്ള കർമ്മവും ലോകങ്ങളും യജ്ഞഭാഗങ്ങളും അവർ ഒക്കെയടക്കിനാർ അല്പകാലാന്തരാൽ. ദേവകൾക്കുള്ള നിലയങ്ങളിലവർ സേവകന്മാരെയുമൊക്കെ നിയോഗിച്ചാർ. ദേവേന്ദ്രനും ഭ്രഷ്ടരാജനായി തന്നെ ദേവിയാം പൗലോമിയോടും പുറപ്പെട്ടു. ദേവകൾ ദേവിമാരോടും മനുഷ്യരായി ഭാവിച്ചു ഭിക്ഷയുമേറ്റു നടന്നിരു. ദേഹവുമേറ്റം മെലിഞ്ഞു വശം കെട്ടു ദാഹവും പൂണ്ടു നടക്കുമാറായതു. ചെന്നു ചതുർയുഗം 40 ഇങ്ങനെ പിന്നെ വിരിഞ്ചനെ ചെന്നു വണങ്ങിനാർ. ദുഃഖശാന്തിക്കു വിരിഞ്ചനോടും കൂടി ദുർഗാ ഭഗവതിയെ നമസ്കരിച്ചിടിനാർ. മുന്നം നമുക്കു വരമരുളി ചെയ്തിരെന്നെ വഴിയെ നിരീപിച്ചുകൊള്ളുവിൻ. എന്നാൽ അകറ്റുവാൻ ആപത്തുക്കളെല്ലാം എന്നരുൾ ചെയ്തതോ ചിന്തിച്ചു ദേവകൾ. ചെന്നു ഹിമാവങ്കലം മാറു നിന്നവർ നന്നായി സ്തുതിച്ചു മഹാദേവിയെ തഥാ. ദേവീ ശിവേ മഹാദേവി നമോ നമ. ധാത്രീ നമോ നമോ. ജ്യോത്സ്നേ നമോ നമ. ചന്ദ്രസ്വരൂപിണി ദേവി നമോ നമ. കല്യാണിതേ പ്രണതാർത്തിഹരേ നമ. ത്രൈവിക്രമീ നമോ ദേവി നമോ നമ. നൈർദേ ഭൂഭൃതാം ലക്ഷ്മീ നമോ നമ. ശർവാണിതേ നമോ ദുർഗേ നമോ നമ. ദുർഗേ പരേ ദേവി സാരേ നമോ നമ. സർവഹരി നമാഖ്യാദി നമോ നമ. കൃഷ്ണേ നമോ നമ. ധൂമ്രേ നമോ നമ. സൗമ്യേ പുനരതി സൗമ്യേ നമോ നമ. നിത്യം ജഗത്പ്രതിഷ്ഠേ നമോ നമ. ഭൂതിപ്രദേ നമോ ഭൂരി നമോ നമ. യാതൊരു ദേവി സകലഭൂതങ്ങളിൽ വിഷ്ണുമായേതി ചൊല്ലപ്പെടുന്നു സദാ. അങ്ങനെയുള്ള ദേവിക്കു നമസ്കാരം. മംഗളം നൽകുവാൻ ദേവി നമോ നമ. യാതൊരു ദേവി സകലഭൂതങ്ങളിൽ ശക്തിസ്വരൂപിയായി വസിക്കുന്നതും യാതൊരു ദേവി സകലഭൂതങ്ങളിൽ ബുദ്ധിസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകലഭൂതങ്ങളിൽ സൃഷ്ടിസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകലഭൂതങ്ങളിൽ ചേതനാരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകലഭൂതങ്ങളിൽ നിത്യം സ്ഥിതിസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകലഭൂതങ്ങളിൽ സംഹൃതരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകലഭൂതങ്ങളിൽ നിത്യം ദയാരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകലഭൂതങ്ങളിൽ കീർത്തിസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകലഭൂതങ്ങളിൽ
വിദ്യാസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകലഭൂതങ്ങളിൽ ശ്രദ്ധാസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകലഭൂതങ്ങളിൽ ലജ്ജാസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകലഭൂതങ്ങളിൽ സ്വാഹാസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകലഭൂതങ്ങളിൽ പിന്നെ സ്വധാരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകലഭൂതങ്ങളിൽ നിത്യം ക്ഷുധാരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകലഭൂതങ്ങളിൽ നിത്യം പ്രഭാരൂപിണിയായി വസിപ്പതും യാതൊരു ദേവി സകലഭൂതങ്ങളിൽ ശാന്തിസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകലഭൂതങ്ങളിൽ നീതിസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകലഭൂതങ്ങളിൽ നിത്യം തമോരൂപിണിയായി വസിപ്പതും യാതൊരു ദേവി സകലഭൂതങ്ങളിൽ നിത്യം സ്മൃതിരൂപിണിയായി വസിപ്പതും യാതൊരു ദേവി സകലഭൂതങ്ങളിൽ തൃപ്തിസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകലഭൂതങ്ങളിൽ തുഷ്ടിസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകലഭൂതങ്ങളിൽ ലക്ഷ്മി സ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകലഭൂതങ്ങളിൽ തൃഷ്ണാസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകലഭൂതങ്ങളിൽ ഭക്തിസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകലഭൂതങ്ങളിൽ ഹിംസാസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകലഭൂതങ്ങളിൽ സിദ്ധിസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകലഭൂതങ്ങളിൽ വ്യാപ്തിസ്വരൂപിണിയായി വസിക്കുന്നതും അങ്ങനെയുള്ള ദേവിക്കു നമസ്കാരം. മംഗളം നൽകുവാൻ ദേവി നമോ നമഃ. ചേതനാരൂപേണ സർവലോകങ്ങളും വ്യാപിച്ചു വാഴുന്ന ദേവി നമോ നമഃ. ഇന്ദ്രിയങ്ങൾക്കധിഷ്ഠാനമായി സന്തതം ജന്തുക്കളുള്ളിൽ വാഴുന്ന മായേ ശിവേ, ഭദ്രങ്ങളായ ശുഭങ്ങൾ നൽകിയിടുക ഭദ്രേ ഭഗവതി നിത്യം നമോസ്തുതേ. ഭക്തിപരവശരന്മാരായ ദേവകൾ ഇത്തരം ചൊല്ലി സ്തുതിച്ചോരനന്തരം പാവനയാകിയ ദേവതടനിയിൽ പാർവതീ ദേവി കുളിപ്പാൻ പുറപ്പെട്ടു. ദേവകളോടരുളി ചെയ്തു ദേവിയും, ദേവകളെ, നിങ്ങളാൽ സ്തുതിക്കപ്പെട്ട ദേവി ഗിരിജാ ശരീരകോശത്തിൽ നിന്നാവിർഭവിക്കും. എന്നാൽ അസുരന്മാരെ നിഗ്രഹിച്ചമ്പോട് അനുഗ്രഹിക്കും ദ്രുതം. വ്യഗ്രം കളഞ്ഞാലും ദേവകളെ നിങ്ങൾ. കൗശികി എന്നൊരു നാമമുണ്ടായി വരും ആശു ഹിമാചലപുത്രിയും അന്നേരം കൃഷ്ണയായി വന്നിടും. അപ്പോൾ ഭവാനിക്കു കാളിയെന്നും ഒരു നാമമുണ്ടായി വരും എന്നരുൾ ചെയ്തു. മനോഹരമായൊരു സുന്ദര രൂപം ധരിച്ചു കാണായി വന്നു. മന്ദം മന്ദം തുഹിനാദ്രിശൃംഗത്തിന്മേൽ സുന്ദരിയായൊരു കന്യകാവേഷമായി സമ്പൂർണ്ണ യൗവനത്തോടു ഷോഡശ സംവത്സരം വയസ്സും ധരിച്ചങ്ങിനെ പൊന്നൊഴിഞ്ഞാലും പാടി നല്ലൊരു തന്നിയായി വന്നു ചിരകാലം ബാലയും. ഭൂമോ എതിർച്ചയാ സഞ്ചരിച്ചിടിനാർ കാമരൂപന്മാരാം ചണ്ടനും മുണ്ടനും. ശുംഭ നിശുംഭ ഭൃത്യന്മാരിരുവരും അംബികയെ കണ്ടാർ അക്കാലം ഏകദാ. സുസ്മിതാശം പൂണ്ട കന്യകയെ കണ്ടു വിസ്മയം കൈക്കൊണ്ടു ചെന്നു പുറംപുക്കാർ. ശുംഭനെ കണ്ടറിയിച്ചാരിരുവരും, അമ്പോരുഹാക്ഷിയെ ഞങ്ങൾ കണ്ടു ബലാൽ. പ്രാലേയ ശൈല ശിഖരദേശേ പുനർ ആലോലമായൊരു ഞാലുമാടിപ്പാടി. നല്ല രൂപം അവളെപ്പോലെ കാൺമതിന്നില്ല ലോകങ്ങളിലെങ്ങും അന്വേഷിച്ചാൽ. സ്ത്രീരത്നമായോരവളെ വഹിക്കുന്ന പുരുഷനല്ലോ ജഗത്രയ നായകൻ. ചെന്നവളെ കാൺക വേണം ഭവാനിനി, മന്നവാകാലം കളയരുതേതുമേ. ദേവിയുമല്ല ഗന്ധർവിയുമല്ലവൾ, കേവലം യക്ഷിയും പന്നകിയുമല്ല. താതനുമില്ല ബന്ധുക്കളുമില്ലൊരു ഭ്രാതാക്കളുമില്ല രക്ഷിപ്പാനാരുമേ. ഏകാകിനിയായിരിക്കുന്നു നിർജ്ജനെ രാകാശിമുഖി സമ്പൂർണ്ണ യൗവനാം. യോഗ്യയാകുന്നതവൾ നിനക്കെത്രയും ഭാഗ്യവതാമരാ വീരശിഖാമണേ. രത്നഭൂതങ്ങളായുള്ള പദാർത്ഥങ്ങൾ കൃഷ്ണമാർജിച്ചു പുരിയിലാക്കിയില്ലയോ. നമ്മുടെ രാജധാനിക്കലങ്കാരമാം നിർമ്മല സ്ത്രീരത്നമായ യുവതിയാൽ. ചണ്ടമുണ്ടോക്തികൾ ഇങ്ങനെ കേൾക്കയാൽ
ഖണ്ഡിത ധൈര്യനായി വന്നിതോ ശുംഭനും അഗ്രേ വിളിച്ചു വരുത്തി നയജ്ഞനാം സുഗ്രീവനോടു പറഞ്ഞു മധുരമായി, ഏതുമേ വൈകാതെ നീ ചെന്നനുസരിച്ചാദരവോടവളെ കൊണ്ടുപോരിക. പാരുഷ്യവാക്കുകൾ ചൊല്ലരുതേതുമേ നാരിമാരോടതു ഞാൻ പറയണമോ. നീതിമാന്മാർ വെച്ചഗ്രേസരനായ മേധാവിയല്ലോ ഭവാൻ, അതുകൊണ്ടു ഞാൻ നിന്നെ അയക്കുന്നു. പോയാലുമെങ്കിൽ അക്കന്യകയെ കൂട്ടിക്കൊണ്ടിങ്ങു പോരിക. ഇത്തം നിയുക്തനായോരു സുഗ്രീവനും ഉത്ഥാനവും ചെയ്തിതൽപസൈന്യത്തോടും വേഗേന പോയി തുഷാരാദ്രിദേശേ ചെന്നു ലോകമാതാവിനെ കണ്ടു ചൊല്ലിയിടിനാൻ. വിശേകനാഥനം സുംഭാസുരേന്ദ്രനു വിശ്വാസമുള്ളോരു ദൂതൻ മനോഹരേ, ഞാനവൻ തന്നെ യോഗേന വന്നിടിനേൻ മാനിനിമാർ കുലമാലികേ ബാലികേ. വീരനാം ശുംഭാസുരാജ്ഞയെ ലംഘിപ്പാനാരുമീരേഴു ലോകങ്ങളിലില്ലടോ. അങ്ങനെയുള്ളവൻ തന്നെ വാക്കുകൾ മംഗലശീലേ പറയുന്നതുണ്ടു ഞാൻ. വിശ്വമെല്ലാം അധീനം മമ സന്തതം, നിശേഷ ദേവകളും വശന്മാരല്ലോ. യജ്ഞഭാഗങ്ങൾ ഭുജിക്കുന്നതോമഹം, രത്നഭൂതങ്ങളെല്ലാം എനിക്കാകുന്നു. ദേവേന്ദ്രവാഹനമാവും ഐരാവതം, ദേവി ഗജരത്നവും എനിക്കാകുന്നു. ക്ഷീരോദജാതമാം അശ്വരത്നം മമ, പാരിജാത വൃക്ഷരത്നമതും മമ. പിന്നെയും ദേവഗന്ധർവാദികൾക്കുള്ള ധന്യരത്നങ്ങളെല്ലാം എനിക്കാകുന്നു. ശ്രീരത്നഭൂതയാകുന്നതു നീ എന്നോ നാരീ തിലകമേ മന്യേ മനോഹരേ. ഞങ്ങളല്ലോ രത്നഭോക്താക്കളാകയാൽ ഇങ്ങു പോന്നിടുക കാമിനീ രത്നമേ. എന്നെ എന്നാകിലും എന്നുടേ സോദരൻ തന്നെ എന്നാകിലും ആശോഭജിക്ക നീ. നീ മൽപരിഗ്രഹമായി മരുവീടുകിൽ ശ്രീമദൈശ്വര്യം ഭുജിക്കാം നിനക്കിടോ. ഇത്തം വിചാരിച്ചു ബുദ്ധ്യാ വിനിശ്ചിത്യ ഭദ്രം ഭജിക്ക മാം ത്രൈലോക്യമോഹനേ. ശുംഭവാക്യം തഥാ സുഗ്രീവനിങ്ങനെ സംഭാഷണം ചെയ്ത നേരത്തു ദേവിയും ഗംഭീരമന്ദസ്മിതം ചെയ്തു ദൂതനോട് അംഭോജലോചന താനോ മരുൾ ചെയ്തു. സത്യമത്രേ നീ പറഞ്ഞതോ നിർണയം, മിഥ്യയല്ലേതോ മിനിയതു കേൾക്ക നീ. ശുംഭനത്രേ ലോകനാഥനാകുന്നതും വൻപൻ നിശുംഭനും താദൃശൻ നിർണയം. കൽപ്പിതമെന്നാൽ പുരൈവ പ്രതിജ്ഞയൊന്ന്, ഇപ്പോൾ അതെങ്ങിനെ മിഥ്യയാക്കിയിടുന്നു. എത്രയും പാർത്താലസാരമായുള്ളൊരു സത്യപ്രതിജ്ഞയതാകുന്നതും ദൃഢം. എന്നെ യുദ്ധേ ജയിക്കുന്ന പുരുഷൻ ആരെന്നുടേ തപ്പമടക്കുന്നതാരെടോ. ഭർത്താവെനിക്കവനാകുന്നതെന്നൊരു സത്യമെനിക്കുണ്ടതും ധരിച്ചിടു നീ. ശുംഭനെ ചെന്നിതു കേൾപ്പിക്ക വൈകാതെ, വൻപോടവൻ എന്നെ കൊണ്ടുപോയിക്കൊണ്ടാലും എന്നതോ കേട്ടു സുഗ്രീവനും ചൊല്ലിനാൻ, നന്നു നന്ദി പ്രബന്ധം നിരൂപിച്ചോളം. ശുംഭനിശുംഭന്മാരോടിന്നവരുടെ മുമ്പിൽ നിൽക്കുന്നതാരായോധനത്തിന്. നീയൊരു കന്യകയല്ലോ വിശേഷിച്ചും പ്രിയായ വാക്കുകൾ ചൊല്ലുന്നതെന്തു നീ. നിന്നെ തലമുടി ചുറ്റിപ്പിടിച്ചിഴച്ചിന്നു ഞാൻ കൊണ്ടുപോയാൽ എന്തു വേണ്ടതും. എങ്കിലോ നന്നല്ലോ നീ തന്നെ വല്ലഭൻ, സങ്കടമേതോ എനിക്കതിനില്ലടോ. ഇത്തം പലതും പറയുന്നതെന്തിനോ സത്വരം ശുംഭനോടേവം പറകനേ. യുക്തമായുള്ളതോ ചെയ്തു കൊള്ളോം അവൻ, സത്യവും പാലിച്ചുകൊള്ളും വഴി പോലെ. അധ്യായമഞ്ചും ഇവിടെ കഴിഞ്ഞിതു, ഭക്ത്യാ ചെവിതന്നു കേൾപ്പിൻ കഥാമൃതം. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രംബികേ ദേവി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവേ നമോ നമഃ.